ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് നമ്മൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. മൊഡ്യൂൾ 1 ചാപ്റ്റർ 2 10ാമത്തെ ശ്ലോകം തുടങ്ങിയാണ് നമ്മൾക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കണം. ഹരേ കൃഷ്ണ. ഗീതാ സംഗ്രഹം എന്ന 2ാമത്തെ ചാപ്റ്ററില് ഭഗവത്ഗീതയുടെ ഏകദേശം എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഒരു സംഗ്രഹമായിട്ടാണ് പറയണത്. ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്ന ശ്രീ ഭഗവാനുവാച. ശ്ലോകം 11. അശോചനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗദാസൂന ഗദാസൂംശ്ചാനുശോചന്തി പണ്ഡിതാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. ഇവിടെ 7ാമത്തെ ശ്ലോകത്തില് അർജുനൻ ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചു അല്ലെ. അങ്ങനെയുള്ള ഒരു ശ്ലോകമാണ്. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വം ധർമ്മ സമ്മൂഢചേത യശ്രേയ സാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേ അഹം ശാതി മാം ത്വം പ്രപന്നം. ഭഗവാനില് ശരണാഗതി പ്രാപിക്കുകയാണ് ചെയ്യണത്. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് ഭഗവാനെ കൃഷ്ണ അങ്ങ് തന്നെ പറഞ്ഞു തന്നാലും ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനായി തീർന്നു. ആ ശിഷ്യനായതിനു ശേഷമാണ് ഭഗവാൻ ഉപദേശങ്ങളെ കൊടുക്കാൻ. അപ്പോഴാണ് ഗീതാ ഉപദേശം തുടങ്ങുന്നത് തന്നെ. ഹരേ കൃഷ്ണ. അപ്പൊ 7ാമത്തെ ശ്ലോകം 13, 20, 44 4 ശ്ലോകങ്ങളാണ് ഈ 2ാമത്തെ അധ്യായത്തില് കാണാതെ പഠിക്കാനുള്ളത്. അപ്പൊ ഡെയിലി അത് വായിച്ച് പഠിച്ചു വരുമ്പോൾ അതും അതിൻ്റെ വിവർത്തനവും കൂടി വായിക്കുക. അപ്പൊ പെട്ടെന്ന് മനസ്സിലാകും. ഇവിടെ നോക്കാം. 9, 11ാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും
ആവശ്യമില്ലാത്തവയെ ചൊല്ലി നീ എന്തിനാണ് വ്യസനിക്കുന്നത്? അതായത് നമ്മുടെ ദേഹം എന്താണെന്നും ആത്മാവ് എന്താണെന്നും ഗ്രഹിച്ചിട്ടുള്ളവരാണ് ജീവിക്കുന്നതോ മരിച്ചതോ ആയ ശരീരത്തെ പറ്റി വ്യസനിക്കാറില്ല. നമ്മൾ ആരാണ് എന്നുള്ളതിനുള്ള ഒരു ഉത്തരവാണ് പറയുന്നത്. നമ്മൾ ആരാണ്? നമ്മൾ ശരീരം അല്ല. നമ്മൾ ആരാണ് ശരിക്കും? നമ്മൾ ആത്മാവാണ്. ദേഹം ജീവാത്മാവിനെയും പരമാത്മാവിനെയും ജീവാത്മാവിനെയും രണ്ടിൻ്റെ നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളൊക്കെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മണ്ണിനടിയിൽപ്പെട്ട് പോകുന്നതാണ് ഈ ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. അപ്പൊ രണ്ടാമത്തെ അധ്യായം തുടങ്ങിയാണ് ഈ വക പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ പറയുന്നത്. വിഷാദ കാരണങ്ങൾ, അർജുനന്റെ വിഷാദ കാരണങ്ങൾ എന്തായിരുന്നു? ഒന്ന് മൃദുല ഹൃദയം, ഭൗതിക സുഖാനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങള് എന്ന് തീരുമാനമെടുക്കാനാവാത്ത ഒരു സ്ഥിതി വന്നു അല്ലെ. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ കുറെ കാരണങ്ങൾ അവിടെ നിരത്തി. ഒന്ന് കരുണ, യുദ്ധത്തിന് ഒരുങ്ങി വന്ന ബന്ധുമിത്രാദികളെ കണ്ട് കരുണ തോന്നുകയാണ് ചെയ്യണത് അർജുനന്. അപ്പൊ അതുകൊണ്ട് ഈ ബന്ധുമിത്രാദികളെ എല്ലാം ഞാൻ കൊന്നൊടുക്കേണ്ടേ എന്നുള്ളൊരു കരുണ, അതായത് ഒരു ഭക്തനാണ്. അപ്പൊ കരുണ ഉള്ളത് കൊണ്ട് ബന്ധുമിത്രാദികളെ കണ്ട് കരുണ തോന്നുന്നു. രണ്ട്, സഹതാപം, അവരോട് ഇവരെല്ലാം കുറെ പേര് കൗരവരെ വിശ്വസിച്ച് വന്നിരിക്കുന്ന മറ്റ് രാജാക്കന്മാരോട് സഹതാപം തോന്നണം. അവരെല്ലാം മരിക്കാൻ വേണ്ടിയാണല്ലോ വന്നിരിക്കുന്നത്. സഹതാപം, പിന്നെ ദയ, പിന്നെ ബന്ധുക്കളോടുള്ള ആസക്തി, ഇവരൊക്കെ എനിക്ക് നഷ്ടപ്പെടുമല്ലോ. അപ്പൊ ബന്ധുക്കളോടുള്ള ആസക്തി, മരണഭയം, ഇവരൊക്കെ കൊല്ലണം, എൻ്റെ പക്ഷത്തുള്ളവരും കുറെ പേര് മരിച്ചു പോകും. അപ്പം മരണഭയം, ബന്ധുക്കൾ മരിച്ചാല് പിന്നെ ഐശ്വര്യം ലഭിച്ചിട്ടും കാര്യമൊന്നുമില്ല, അതില് പങ്കെടുക്കാൻ ആരും ഉണ്ടാവില്ല എന്നൊരു തോന്നല്. പിന്നെ ബന്ധുക്കളോട് പക വീട്ടാൻ ഭക്തനായ അർജുനൻ ഇഷ്ടപ്പെടുന്നില്ല. അവരോട് പക വീട്ടിക്കൊണ്ട് അവർ ചെയ്തതെല്ലാം പാപമാണെന്നറിയാം, പക്ഷെ അവരോട് പക വീട്ടാനായിട്ട് അർജുനന് താല്പര്യമില്ല. പിന്നെന്താണ്? സ്ത്രീകള് വംശം നശിക്കും, കുലധർമ്മം നശിക്കും, സ്ത്രീകൾ ദുഷിച്ചു പോകും. പിന്നെ പൂജാർഹരായ ഭീഷ്മ ദ്രോണാദികളെ അവർക്കെതിരെ അസ്ത്രം ചെയ്യാൻ സാധിക്കില്ല. ഇതെല്ലാമാണ് യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ നിരത്തിയ കാരണങ്ങൾ. പിന്നെ നമ്മൾ മനസ്സിലാക്കി ഭഗവാന്റെ 6 ലക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? സമ്പത്ത്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, യശസ്, ത്യാഗം. ഇത് പരാശര മുനിയാണ്, വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായ പരാശര മുനിയാണ് ഭഗവാൻ എന്ന വാക്കിന്റെ സംസ്കൃത വാക്കിനെ നിർവചിച്ചത്. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യ, ജ്ഞാനം, ത്യാഗം, ഇതെല്ലാം പരിപൂർണമായി ഉൾക്കൊള്ളുന്നത്. ആ വാക്ക് വേണം അവിടെ. പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷൻ, അതാണ് ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം. പിന്നെ അർജുനോട് ചോദിച്ചു, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, നീ എന്താണ് ഇങ്ങനെ നിസ്സാരമായ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം? കൃഷ്ണൻ അർജുനന്റെ മഹാമനസ്കതയെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട് അല്ലെ. ഭീഷ്മരും ദ്രോണരോടുമുള്ള മനോഭാവം വെറും ഹൃദയ ദൗർബല്യമാണ്. ഇത്തരം കപട മനസ്കത പ്രാമാണികന്മാരാൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അതാണ് ക്ഷുദ്രം ഹൃദയ ദൗർബല്യം. അതിൻ്റെ അർത്ഥം വരുന്നത് നിസ്സാരമായ ഹൃദയ ദൗർബല്യമാണ് നിന്റേത്. അർജുനന്റെ മഹാമനസ്കതയെ ഭഗവാൻ കളിയാക്കുകയാണ് ചെയ്യണത്. ഭീഷ്മരോടും ദ്രോണരോടുമുള്ള മനോഭാവം വെറും ഹൃദയ ദൗർബല്യമാണ്. അത് ഇത്തരം കപട മനസ്കത പ്രാമാണികന്മാരാൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ ഗുരുവിനെ ഉപേക്ഷിക്കേണ്ട കാരണങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. എങ്ങനെയുള്ള ഗുരുവിനെയാണ് നമ്മൾ, ഏത് സാഹചര്യത്തിലാണ് ഗുരുവിനെ ഉപേക്ഷിക്കേണ്ടത്? ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം. ദുഷ്കൃത്യം ചെയ്യുന്നവരായിരിക്കണം, വിവേകം നശിച്ച് ശരിയായ
വിവേകത്തോടു കൂടി പ്രവർത്തിക്കാത്ത ഗുരുവിനെ നമ്മൾക്ക് ഉപേക്ഷിക്കാം. അപ്പൊ ദുര്യോധനാണ് അവർക്ക് വേണ്ട എല്ലാ പരിപാലനങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഭീഷ്മദ്രോണാദികൾ അവരുടെ പക്ഷത്ത് ചേർന്ന് അധർമ്മത്തിന് കൂട്ടുനിന്ന ഭീഷ്മദ്രോണാദികളെ ഉപേക്ഷിക്കുന്നതിൽ തെറ്റില്ല. ഹരേ കൃഷ്ണ. ഇതൊക്കെയാണ് ഇന്നലത്തെ ക്ലാസ്സിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. അശോചനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗദാസൂന ഗദാംസൂശാനാനുശോചന്തി പണ്ഡിതാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു, ആവശ്യമില്ലാത്തവയെ പറ്റി ദുഃഖിക്കുന്നു. നമ്മൾ മനസ്സിലാക്കി. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ഭൗതിക ശരീരത്തിന്റെ അവസ്ഥാന്തരങ്ങൾ എന്തായാലും അയാൾക്ക് വ്യസനിക്കാൻ വകയില്ല. ശ്ലോകം 12. നത്വേവാഹം ജാതുനാസം നാത്വം നേമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമത പരം. ഞാൻ ഇല്ലാതിരുന്ന, ഭഗവാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നാം ശരീരമല്ല. ശരീരമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ 4 പരിണാമ പ്രക്രിയകൾ വരുമ്പോൾ അതങ്ങോട്ട് നശിച്ചു പോകും. പക്ഷെ ഭഗവാൻ തന്നെ പറയണ, ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ നീയും ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാകുന്നില്ല. അത് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹോനാം യോ വിദദാതി കാമാൻ തമാത്മസ്തം യേനു പശ്യന്തി ധീര തേഷാം ശാന്തി ശാശ്വതീനേതരേഷാം എന്ന് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. ഈ വലിയ പണ്ഡിതന്മാരെന്ന് ഭാവിക്കുകയും എന്നാൽ വളരെ കുറച്ച് മാത്രം അറിയുകയും ചെയ്യുന്നവരാ ലോകത്തിലുള്ള എല്ലാ പേർക്കും നൽകിയിട്ടുള്ളതാണത്. അപ്പൊ മുക്തിക്ക് ശേഷം ജീവാത്മാവ് മായയുടെ മൂടുപടം നീക്കി അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കുകയും തൻ്റെ വ്യക്തിത്വത്തിന് അറുതി വരുത്തുകയും ചെയ്യുമെന്ന മായാവാദികളുടെ സിദ്ധാന്തം. അവര് പറയണ നമ്മള് ആത്മാവ് ബ്രഹ്മത്തിൽ ലയിക്കുകയാണ് ചെയ്യണമെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഭഗവാനായിട്ട് ഒന്നി പറയണ സ്വന്തം വ്യക്തിത്വം ഭഗവാൻ ഭൂതകാലത്തും ഉണ്ടായിരുന്നു, ഇപ്പോഴും. ആ വ്യക്തിത്വം എന്ന് പറയുന്നത് ആത്മീയമല്ല, ഭൗതികമാണെന്ന് മായാവാദികളെ എതിർവാദം ഉന്നയിക്കും. ബ്രഹ്മത്തിനും ഉപരിയാണ് ഭഗവാന്റെ സ്ഥാനം. എന്നല്ല പറഞ്ഞ നമ്മള് ബ്രഹ്മം പരമാത്മേതി ഭഗവാൻ. അപ്പൊ ബ്രഹ്മത്തിനും ഉപരിയാണ് തൻ്റെ നിലയെന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. വ്യക്തിത്വ ബോധത്തോടെ ബദ്ധാവസ്ഥയിൽ കഴിയുന്ന ഒരാളാണ് കൃഷ്ണനെന്ന് നാം കരുതുകയാണെങ്കിൽ അത് തെറ്റാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ഭഗവത്ഗീതയില് പലയിടത്തും ഇങ്ങനെ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ എന്ന നിലയ്ക്ക് കൃഷ്ണനോട് അസൂയ തോന്നുന്നവർക്ക് ഈ ഭഗവത്ഗീത അപ്രാപ്യമാണ്. ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് അംഗീകരിക്കാത്തവർക്ക് ഭഗവത്ഗീത എത്ര പ്രാവശ്യം വായിച്ചാലും മനസ്സിലാകില്ല. അത് എങ്ങനെയാണ്? അതിന് ഉദാഹരണം എന്താണ്? തേൻ കുപ്പിക്ക് മീതെ നക്കുന്ന തേനീച്ചകളുടെ പോലുള്ള സമീപനമാണ് ഭഗവത്ഗീതയെക്കുറിച്ച് ഭക്തിഹീനരായവർക്കുള്ളത്. കുപ്പി തുറന്നു കിട്ടിയാലേ തേനിന്റെ സ്വാദ് അറിയാൻ സാധിക്കുള്ളൂ. തേനിന്റെ കുപ്പിയാണെന്ന് വെച്ചാൽ അതിന്റെ പുറത്ത് നക്കിയാൽ അതിന്റെ സ്വാദ് നമ്മൾക്ക് ലഭിക്കില്ല. ആ കുപ്പി തുറന്ന് അതിൽ നിന്ന് തേനെടുത്ത് കഴിക്കുമ്പോഴാണ് അതിന്റെ സ്വാദ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതുപോലെ ഭക്തരാണെങ്കിലാണ് നമ്മൾക്ക് ഭഗവത്ഗീത കൃത്യമായിട്ട് വായിച്ചു വരുമ്പോൾ അതിൻ്റെ അർത്ഥവും പൊരുളും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭഗവത്ഗീതയിലെ നിഗൂഢജ്ഞാനം എത്ര പ്രാവശ്യം വായിച്ചാലും അതില് പുതിയ പുതിയ അറിവുകൾ നമ്മൾ കിട്ടും. അതിൻ്റെ 4-ാം അധ്യായത്തെ പ്രതിപാദിക്കുന്ന പോലെ ഭക്തന്മാർക്ക് മാത്രമേ അത് ആസ്വദിക്കാൻ കഴിയൂ. അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തർ ധീരസ്തത്രാന മുഹ്യതി. അതോ
കാണാതെ പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്. ദേഹിനോ അസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. അസ്മിൻ ദേഹേ, ഈ ദേഹത്തിൽ, ദേഹിന, ദേഹിക്ക് അല്ലെങ്കിൽ ജീവന് എപ്രകാരമാണോ കൗമാരവും യൗവനവും ജരയും അങ്ങനെ വന്ന് ദേഹാന്തര പ്രാപ്തി വരുന്നത്, ഒരു ധീരൻ അതില് മോഹിക്കുന്നില്ല. ഇവിടെ വിവർത്തനം, പവാർത്ഥം നോക്കുക. വിവർത്തനം: ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ആര്? ആത്മാവ്. ശരീരസ്ഥനായ, ഇപ്പൊ ഒരു കുട്ടി ജനിച്ച് അത് എല്ലാവരെയും ആശ്രയിക്കുന്ന തരത്തിലുള്ള ഒരു ഇതിലാണ്. ഒരു വയസ്സ്, ഒരു കൊല്ലക്കാലം അങ്ങനെ കിടക്കും അല്ലെ. അത് കഴിഞ്ഞ് കുട്ടി 4 കാലിലൊക്കെ നടക്കാൻ ഇഴയാൻ തുടങ്ങും. അങ്ങനെ വലുതായി വന്ന് ബാല്യം, കൗമാരം, യൗവനം, അത് കഴിഞ്ഞിട്ട് ജര, അതിലേക്ക് പ്രവേശിക്കും. അങ്ങനെ പ്രായമായി കഴിയുമ്പോൾ നമ്മള് എന്താവും? വാർദ്ധക്യം വന്ന് ഒട്ടും പറ്റാത്ത ഈ ശരീരത്തെ കൊണ്ട് ആ ദേഹിയെ, ആത്മാവിനെ കൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തുമ്പോൾ ദേഹി അല്ലെങ്കിൽ ആത്മാവ് ആ ശരീരത്തെ ഇവിടെ ഉപേക്ഷിച്ച് പോകും. അതാണ് പറയണത്. ആ ശരീരത്തെ ഉപേക്ഷിച്ച് പോകും. എന്നിട്ട് മറ്റൊരു പുതിയ ശരീരത്തിലേക്ക് പോകും. അതാണ് പുനർജന്മം എന്ന് പറയുന്നത് അല്ലെ. ഈ ശരീരം തന്നെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. എന്തൊക്കെയായിട്ടാണ്? ഭൂമി, അഗ്നി, ജലം, ആകാശം, വായു, അങ്ങനെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ ശരീരം ആ പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിച്ചു ചേരുന്നു. ആത്മാവ് ശരീരത്തെ വിട്ട് മറ്റൊരു ശരീരം തേടി പോകുന്നു. അതാണ് ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്ത്? ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ തന്നെ പറയണം, ജീവാത്മാവ്, ഓരോ ജീവസത്തയും ഓരോ വ്യക്തിഗത ജീവാത്മാവാകയാൽ നിമിഷം തോറും ശരീരം രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കുട്ടിയായിട്ടും യുവാവായിട്ടും വൃദ്ധനായിട്ടും കാണപ്പെടുന്നു. എന്നാൽ ആത്മാവിന് മാറ്റമില്ലാതെ നിലകൊള്ളുന്നു. നമ്മൾ എങ്ങനെയാണോ ആദ്യം ഓരോ സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നത്, ആ സ്വഭാവത്തിന് അത്ര അധികം വ്യത്യാസം വരില്ല. പിന്നെ പല അറിവുകൾ കൂടുന്തോറും നമ്മൾ കുറച്ചൊന്ന് സ്വഭാവം മാറ്റാൻ ശ്രമിക്കും അല്ലെ. എന്നാൽ ആത്മാവ് അതുകൊണ്ട് മാറ്റമില്ലാതെ നിലകൊള്ളുന്നു. ഈ ജീവാത്മാവ് മരണാനന്തരം പുതിയൊരു ശരീരമെടുക്കുന്നു. അടുത്ത ജന്മത്തിൽ അതിന് തീർച്ചയായും ആത്മീയമോ ഭൗതികമോ ആയ മറ്റൊരു ശരീരം ഉണ്ടാകും. അങ്ങനെ ഇരിക്കെ അത്രയധികം ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഒരാളും നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഇത്രയധികം ഉത്കണ്ഠ കൊള്ളുന്ന ഭീഷ്മ ദ്രോണാദികളുടെ, ഇവിടെ അർജുനൻ ഭീഷ്മരും ദ്രോണരും ഒക്കെ എൻ്റെ അസ്ത്രം കൊണ്ട് മരിച്ചു പോയാൽ പിന്നെ എനിക്ക് എന്തിനാണ് ഈ രാജ്യം എന്നതിനെ പറ്റി ചിന്തിച്ച് വിഷമിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നില്ല. എൻ്റെ ബന്ധുപുത്രാദികളെ കൊന്നിട്ടുള്ള ഒരു സാമ്രാജ്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് യുദ്ധത്തട്ടില് തളർന്നിരിക്കുമ്പോഴാണ് ഭഗവാൻ ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. പഴകിപ്പോയ ശരീരങ്ങൾക്ക് പകരം പുതു ചൈതന്യം ഉൾക്കൊള്ളുന്നവയെ അവർക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഡ്രസ്സ്, അഴുക്കായ വസ്ത്രം മാറി പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെയാണ് ഒരു അതിനെ കൊണ്ടു നടക്കാൻ പറ്റാത്ത ഒരു ശരീരത്തിൻ്റെ അവസ്ഥ വരുമ്പോൾ അത് ആത്മാവ് ആ ശരീരത്തെ ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം തേടിപ്പോകുന്നു. അപ്പൊ ഭീഷ്മർക്കും ദ്രോണർക്കും അവർ മഹാന്മാരായതുകൊണ്ട് അടുത്ത ജന്മത്തിൽ ആത്മീയമായ ശരീരം എന്തായാലും ലഭിക്കും. അല്ലെങ്കിൽ അവർക്ക് ഉപരിലോകങ്ങളിൽ ഉത്കൃഷ്ടമായ ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിന് ഉതകുന്ന ശരീരമെങ്കിലും ലഭിക്കും. അപ്പം ഉത്കൃഷ്ടമായ ലോകങ്ങളിൽ, സ്വർഗലോകങ്ങള്, ദേവന്മാരുടെ ലോകങ്ങള്, അങ്ങനെ 14 ലോകങ്ങളിലുള്ള മുകളിലുള്ളതൊക്കെ ഉത്കൃഷ്ട ലോകങ്ങള്,
താഴെയുള്ളതൊക്കെ പാപ ജീവാത്മാക്കൾക്ക് പോകാനുള്ള ലോകങ്ങളെ. അപ്പൊ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി, ഇതിനെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയാണ് ധീരൻ എന്ന് പറയുന്നത്. ആരാണ് ധീരൻ? ധീരൻ എന്നാൽ ആരാണ്? എന്താണ്? ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി, ഈ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ ആളെയാണ് ധീരൻ എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ. ജീവാത്മാവിനെ തുണ്ടുകളായി, ഇനി ആത്മാവിന്റെ പ്രത്യേകതകളാണ്. ജീവാത്മാവിനെ തുണ്ടുകളായിട്ട് മുറിക്കാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് ക്ഷരങ്ങളാണ്. ക്ഷരം നശിക്കാത്തതാണ് ആത്മാവ്. പരമദിവ്യോത്തമായ കൃഷ്ണൻ ആനന്ദവും നിറഞ്ഞ തികഞ്ഞ ശാശ്വത ജീവിതമായിരിക്കും അതിനുശേഷമായിട്ട്. എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന പരമാത്മാവിനെ പ്രതിഫലന സിദ്ധാന്തം വഴി വിവരിക്കാം. അപ്പൊ ശ്രീകൃഷ്ണ ഈ പരിതസ്ഥിതിയിൽ സർവേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ മായാമോഹത്തിൽപ്പെട്ട ജീവാത്മാവായ അർജുനനേക്കാൾ സമുത്കൃഷ്ടനാണെന്നതിൽ സംശയത്തിനിടയില്ല. ഇതൊന്നും ജീവാത്മാവായ അർജുനന് ഇതൊന്നും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതേസമയം ഭഗവാന് ഇതേക്കുറിച്ചെല്ലാം നല്ല അറിവുണ്ട്. അത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ശ്ലോകം 14. മാത്രാസ്പർശാസ്തു കൗന്ദേയ സുഖ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യാസ്താം തിദിശ്വസ ഭാരത. എന്താണ്? ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ചൂട്, തണുപ്പ് ഇങ്ങനെയൊക്കെ വരുന്ന പോലെ സുഖവും ദുഃഖവും ഒക്കെ വന്നും പോയും ഇരിക്കും. അതെല്ലാം കണ്ടിട്ട് അസ്വസ്ഥനാകാതെ നമ്മൾ അതിനെ നേരിടാനായിട്ട് പഠിക്കണം എന്നാണ് പറയണത്. ഹേ കുന്തിപുത്ര, ക്ഷണയങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും. മഞ്ഞുകാലം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ വേനൽക്കാലം വരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ വർഷകാലം, അങ്ങനെ ഓരോ കാലാവസ്ഥ മാറ്റത്തിനനുസരിച്ച് ഓരോ കാലങ്ങൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ സുഖവും ദുഃഖവും, ഒരാൾക്കും എന്നും സുഖം തന്നെ ലഭിക്കില്ല, എന്നും ദുഃഖം തന്നെ ആയിരിക്കില്ല. അത് മാറി മറിഞ്ഞുകൊണ്ട് നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച് മാറി മറിഞ്ഞുകൊണ്ട് വരും. ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചാൽ ഇതെല്ലാം നമ്മൾക്ക് എളുപ്പം മാറ്റാനും വിഷമങ്ങളെയൊക്കെ നേരിടാനും സാധിക്കും. അതിലൊന്നും അസ്വസ്ഥനാകാതെ സഹിക്കാനായിട്ട് ഒരാൾ പഠിക്കണം. നമ്മൾ ചൂട് വരുമ്പോഴത്തേനും അയ്യോ എന്തൊരു ചൂടാണ് എന്ന് പറയും. പിന്നെ മഴ വരികയാണെന്നുണ്ടെങ്കിൽ പറയും നശിച്ച മഴ, പുറത്തിറങ്ങാൻ വയ്യ എന്ന് പറയും, അല്ലെ? അങ്ങനെ എന്തിനും നമ്മൾ കുറ്റം പറയുന്ന ഒരു മനസ്ഥിതി. അപ്പൊ ഭക്തരായ നമ്മൾക്ക് അങ്ങനെ കുറ്റം പറയരുത്. ഇതെല്ലാതും ഭഗവാന്റെ പദ്ധതിയാണ്. അത് വന്നും പോയിക്കൊണ്ടിരിക്കും. ഒരു ദിവസം നല്ല മഴയാണെങ്കിൽ അടുത്ത ദിവസം അല്ലെന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ മഴ നിൽക്കും. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും അസ്വസ്ഥരാകരുത്. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമേ മനുഷ്യന് മായാബന്ധങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുള്ളൂ. ഇവിടെ അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരുകളാണ്. ഒന്ന് കൗന്ദേയ, കുന്തിപുത്ര. അത് മാതൃഭാഗത്ത് നിന്ന്, അമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന്, രക്തബന്ധത്തെയും, ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്ത് നിന്നുള്ള മാഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. 2 വിധത്തിലും മഹനീയമായ പാരമ്പര്യമാണ് അർജുനനുള്ളത്. എന്നിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഉത്തരവാദിത്തപരമില്ലാതെ പെരുമാറുന്നത്. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരിക്കലും സാധിക്കില്ല. ശ്ലോകം 15. യം ഹീന വ്യഥയന്ത്യേത പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. പുരുഷർഷഭ, പുരുഷ ശ്രേഷ്ഠ എന്ന് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അല്ലയോ നരോത്തമ, നരന്മാരിൽ മനുഷ്യരിൽ ഉത്തമനായവനെ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ
രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. സുഖമായാലും ദുഃഖമായാലും അതിലൊന്നും ആകുലരാകാതെ സമചിത്തതയോടെ, ശരി, ദുഃഖമായാലും അതെൻ്റെ കർമ്മത്തിന്റെ ഫലമാണ്, അതില് കുറച്ച് വിഷമമൊക്കെ വരും, എന്നാലും അതില് ആണ്ടു പോകാതിരിക്കുക. അതേപോലെ സുഖം വരുമ്പോഴും അതില് ആഹ്ലാദം ഇല്ലാതിരിക്കുക. രണ്ടും സഹിക്കാൻ കഴിയുന്നവരാണ് എന്ത് തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയിൽ 4ാം ആശ്രമമായ സന്യാസം ക്ലേശഭരിതമായ അവസ്ഥയാണ്. എങ്കിലും ജീവിതത്തിന് പരിപൂർണത വരുത്തണമെന്ന് കാര്യമായി ആഗ്രഹിക്കുന്നവർ ആ ക്ലേശത്തെ വകവയ്ക്കാതെ സന്യാസം സ്വീകരിക്കുക തന്നെ ചെയ്യും. അല്ലെ, നമ്മുടെ വീട്, സുഖം, അതിനെല്ലാം കടിച്ചു തൂങ്ങിക്കിടക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ നേടണം. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. വാനപ്രസ്ഥം ഇടയ്ക്കിടയ്ക്ക് പോയി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അപ്പൊ വീട്ടുകാരുമായിട്ടൊരു അകൽച്ച വരും. അപ്പൊ അവര് വിചാരിക്കും, ശരി, ഇല്ലെങ്കിലും അങ്ങനെ അത് നേരിടാനായിട്ടുള്ള ഒരു പ്രാപ്തി വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ഉണ്ടാവും എന്നുള്ള ഒരു ബോധം വരുമ്പോൾ അവര് ഇതെല്ലാം ഉപേക്ഷിച്ച് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിന് പോകും, പുരുഷന്മാരൊക്കെ, അല്ലെ. അപ്പൊ വാനപ്രസ്ഥം എന്ന് പറയുന്ന വാനപ്രസ്ഥം കഴിഞ്ഞിട്ട് സന്യസിക്കാൻ വേണ്ടി പോകും. സന്യാസം കുടുംബ ബന്ധങ്ങളോടോ മിത്രങ്ങളോടോ പൊരുതുന്നത്, അവരെയൊക്കെ ഉള്ള ബന്ധം വിടുവിച്ചുകൊണ്ട് സന്യാസത്തിലേക്ക് തിരിയും. ചൈതന്യ മഹാപ്രഭു 24ാം വയസ്സിലാണ് സന്യാസം സ്വീകരിച്ചു. 2 ഭാര്യമാരുണ്ടായിരുന്നു. ഒരു ഭാര്യ മരിച്ചപ്പോൾ മറ്റൊരു യുവതിയെയും കല്യാണം കഴിക്കുകയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 24ാമത്തെ വയസ്സില് സന്യാസം സ്വീകരിച്ചു. വൃദ്ധയായ മാതാവിനും ഇളം പ്രായത്തിലുള്ള പത്നിക്കും അദ്ദേഹമില്ലാതെ ഒരാശ്രയം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഉത്കൃഷ്ടമായൊരു ലക്ഷ്യം മുൻനിർത്തി അദ്ദേഹം സന്യാസം കൈക്കൊണ്ടു. തൻ്റെ ഉത്കൃഷ്ടമായ കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടായിരുന്നു. ഇതാണ് ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി നേടാനുള്ള വഴി. വിദുരര് ധൃതരാഷ്ട്ര ഉപദേശിക്കുന്നുണ്ട്, അല്ലെ, ഭാഗവതത്തില്. എന്താണ് ഇവിടെ ഈ ഉച്ഛിഷ്ടം തിന്നുകൊണ്ട് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അതാണ് വിദുരോപദേശം എന്നും പറഞ്ഞുകൊണ്ട് ഉള്ളതില് പറയണുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഉച്ഛിഷ്ടം തിന്ന് ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാതെ നിങ്ങൾ ഇതെല്ലാം ഒന്ന് മാറ്റി പൊയ്ക്കൂടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഉപദേശിച്ചാണ് ധൃതരാഷ്ട്രയെ ആ ബന്ധനങ്ങളിൽ നിന്ന് വിടുതലാക്കി പോകുന്നത്. അതുപോലെ ഇവിടെ പറയണ സന്യാസം ഏറ്റവും വർണ്ണാശ്രമ വ്യവസ്ഥയില് ക്ലേശഭരിതമായ അവസ്ഥ തന്നെയാണ്. എന്നാലും അതൊക്കെ കാര്യമായി ആഗ്രഹിക്കുന്നവർ ആ ക്ലേശങ്ങളെ വകവയ്ക്കാതെ സന്യാസം സ്വീകരിക്കുക തന്നെ ചെയ്യണം. 16 ശ്ലോകം 16. നാസദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദഹ ഉഭയോരപി ദൃഷ്ടോന്ത സ്ത്വനയോസ്തത്വദർശിഭിः. ഇല്ലാത്തതായ ഒന്നിന്, അതായത് ഭൗതിക ശരീരം എന്ന് പറയുന്നത് നിലനിൽപ്പില്ലാത്തതാണ്. നിലനിൽപ്പില്ലാത്ത ഈ ശരീരത്തിന് വേണ്ടിയിട്ട് സനാതനമായതിന് നാശവുമില്ല. അതേസമയം ആത്മാവ് സനാതനമാണ്. ശരീരം എങ്ങനെയുള്ളതാണ്? നിലനിൽപ്പില്ലാത്തതാണ്. സനാതനമായതിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരാണ്. രണ്ടിൻ്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അതായത് സ്വാഭാവികമായി ശരീരം നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് ചെറുതായിരിക്കുമ്പോ ബാലൻ, കൗമാരം, യൗവനം, ജര അങ്ങനെ വന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ആത്മാവ് ശാശ്വതമാണ്. അപ്പൊ അജ്ഞാനത്തിന് അടിമപ്പെട്ടവരാണ് ഈ വക മാറ്റങ്ങളില് പരിഭ്രാന്തരാകുന്നത്. അപ്പൊ ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നു. പരമപുരുഷന്റെ അംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ആണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ജീവാത്മാക്കളുടെ അജ്ഞാനം ദൂരീകരിക്കാനും അവരെ എല്ലായ്പ്പോഴും ഉദ്ബദ്ധരാക്കാനും ആയിക്കൊണ്ടാണ് സർവേശ്വരൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. ഭഗവത്ഗീത എന്തിനു വേണ്ടിയാണ് ഉപദേശിക്കുന്നത്?
ജീവാത്മാക്കളുടെ അജ്ഞാനം ദൂരീകരിക്കാനും അവരെ എല്ലായ്പ്പോഴും ഉദ്ബുദ്ധരാക്കാനും സർവേശ്വരൻ ഭഗവത്ഗീത ഉപദേശിച്ചു. അപ്പൊ ഇതൊക്കെ വായിക്കുമ്പോൾ ആ ക്വസ്റ്റ്യനിലുള്ളതൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ച് ശ്രദ്ധിക്കാതിരിക്കരുത്. ഇത് കഴിഞ്ഞിട്ട് ഒരു എസ്സേ വരും, ഓപ്പൺ ബുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഒരു എസ്സേ വരുമ്പോൾ ഈ വക പോയിന്റ്സ് ഒക്കെ എടുത്തിട്ടായിരിക്കണം ഒരു ഇത് തരും. ആത്മാവ്, ശരീരം, ഇതിന്റെ ഒക്കെ ഇന്ന അധ്യായങ്ങളിൽ നിന്നൊക്കെ നോക്കിക്കൊണ്ട് ഒരു 250 വാക്കുകളിൽ കവിയാത്ത ഒരു എസ്സേ ഉപന്യാസം എഴുതുക എന്നൊക്കെ പറഞ്ഞ് വരും. അപ്പൊ ആ സമയത്ത് നല്ല നല്ല പോയിന്റ്സ് കേൾക്കണതൊക്കെ ഇപ്പോഴേ തന്നെ നോട്ട് ചെയ്ത് വെക്കണം. അപ്പോഴാണ് നമ്മൾക്ക് പെട്ടെന്ന് അതെല്ലാം ഒന്ന് അണ്ടർലൈൻ ചെയ്തിടുക, പെൻസിൽ കൊണ്ടായാലും. എന്നിട്ട് നമ്മൾക്ക് അതൊക്കെ നോക്കി എസ് എഴുതുമ്പോഴേ എളുപ്പമായി തീരും. മാതാജി ഹരേ ശ്ലോകം കൃഷ്ണ. 17. മാതാജി ഭഗവത്ഗീതയിൽ ഇങ്ങനെ അണ്ടർലൈൻ ചെയ്തുകൂടാന്ന് പറയുന്നത് ഇടാമോ? അത് നമ്മള് പഠിക്ക ചില ഗുരുക്കന്മാരോട് ഞങ്ങൾ ചോദിച്ചു. എന്റെ ബുക്കിൽ നിറയെ അണ്ടർലൈനാണ്. ഞാനും അങ്ങനെ ചെയ്തായിരുന്നു. അപ്പൊ എന്നോട് ഒരാള് ചോദിച്ചപ്പോ പറഞ്ഞ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്നതില് തെറ്റില്ല എന്നാണ് പറഞ്ഞത്. അതായത് നമ്മളിങ്ങനെ അനങ്കാണ്ട് കൊണ്ട് നടക്കുന്നതിലും നമ്മളത് പഠിക്കണുണ്ട്, മനസ്സിലാക്കണ്ടെന്ന് കാണുമ്പോൾ ഭഗവാന് സന്തോഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതിന് തെറ്റില്ല എന്ന് ചില ഗുരുക്കന്മാരൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ എന്ത് കണ്ടാലും പ്രധാനപ്പെട്ടതൊക്കെ അതില് അടയാളപ്പെടുത്തിയിടും. ഞാനും അങ്ങനെ അടയാളപ്പെടുത്തി. അപ്പൊ എന്നോട് ഒരാള് എന്റെ കോപ്പി ഒരാൾക്ക് ഇട്ട് കൊടുത്തിച്ചിരി ഒരു ശ്ലോകത്തിന്റെ. അന്നേരം ഇത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു ഇത് പാടില്ല, അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോ അത് ഇട്ട് കൊടുക്കണ്ട. ദോഷം അത് പിന്നെ ഭഗവാനാണ്. മറ്റുള്ളവരുടെ ഇത് പറയാം, നമ്മൾക്ക് എന്താണോ തോന്നണേ അതുപോലെ അങ്ങനെ ചെയ്യുക. ഇതൊന്നും ഒരു കുറ്റം തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വിധിക്കാനും മാത്രമൊന്നുമില്ല. ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് അവിനാശിത്വ തദ്വിദ്ധി ഏന സർവമിതംബദം വിനാശം അവ്യയസ്യാസ്യ നാ കശ്ചിത് കർത്തും അർഹസി. അവ്യയസ്യ, അവ്യയമായ, അതായത് നാശമില്ലാത്തത്, ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക്, ആ സത്ത എന്ന് പറയുന്നത് ആത്മാവ്, നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. നമ്മൾ എന്ത് ഇപ്പൊ ഇവിടെ ഓപ്പറേഷനൊക്കെ ചെയ്യണ ശരിക്കും നോക്ക്, ആത്മാവ് മുകളിലേക്ക് ഇങ്ങനെ നിൽക്കണ പോലെയാണ് തോന്നുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യണത് അല്ലെ. ഈ ചിത്രത്തിൽ നമുക്ക് അതാണ് കാണിക്കുക. അപ്പൊ പേസ് മേക്കർ വെച്ചുകൊണ്ട് അവര് ഹാർട്ട് ബീറ്റ് ഒക്കെ നോക്കി ചെയ്യാണ് ചെയ്യണത്. അപ്പൊ ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തെ മാത്രമേ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ പറയണത്. ആത്മാവ് ആവാസ വ്യവസ്ഥയെ തന്നെ മാറ്റുന്നു. അത് കഴിഞ്ഞ് 22ാമത്തെ ശ്ലോകത്തിലാണ് അത് വരിക. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ആത്മീയ സ്ഫുലിംഗത്തിന്റെ പ്രഭാവം ശരീരത്തിൽ എല്ലായിടത്തും എത്തിച്ചേരുന്നു. ആത്മാവിന്റെ പ്രഭാവം അവബോധമായി ശരീരത്തിൽ എങ്ങും അനുഭവപ്പെടുന്നത്. ഇത് ആത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുന്നു. നമ്മളെപ്പോഴും പറയണ ഒരു കാര്യമാണ്, നമ്മളുടെ ശരീരത്തില് ആ ജീവന്റെ തുടിപ്പ് എന്ന് നഷ്ടപ്പെട്ടോ അപ്പൊ നമ്മുടെ പേരടക്കം അതോടെ ആ നിമിഷം നമ്മുടെ പേരടക്കം പോവുകയാണ്. പിന്നെന്താ പറയാ, ബോഡി എന്നുള്ളത് ആ പേര് വന്നില്ല. മാതാജി എന്നെ കൊണ്ടുവന്നോന്ന് ഒരാളും ചോദിക്കില്ല, ബോഡി കൊണ്ടുവന്നോന്നേ ചോദിക്കുള്ളൂ അല്ലെ. ഞാൻ മരിച്ചു കഴിയുമ്പോള് മാതാജിയുടെ എന്നെ കൊണ്ടുവന്നോന്ന് ഒരാളും ചോദിക്കില്ല, അല്ലെ മായ എന്നെ കൊണ്ടുവന്നോന്ന് ചോദിക്കില്ല. വീട്ടുകാരോടായാലും എല്ലാരോടും ചോദിക്കുക എന്താണ്, ബോഡി വീട്ടിലെത്തിച്ചോ എന്നേ പറയുള്ളൂ. അതായത് നമ്മുടെ പേരടക്കം അതുകൊണ്ട് പോവുകയാണ്. നമ്മൾ പറയാം അയ്യോ പോയി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ആളല്ലേ ഇവിടെ കിടക്കണത്, പക്ഷെ അയാളുടെ പേരടക്കം ആ ആത്മാവിനോടൊപ്പം പോവുകയാണ് ചെയ്യണത്. അപ്പൊ ശരീരത്തിൽ എങ്ങും ആ സത്തയ്ക്ക് നാശമില്ല, അത് പോകുന്നു. പഞ്ചഭൂത നിർമ്മിതമായ ശരീരം ഈ പഞ്ചഭൂതങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യണത്. പരമാണു പ്രായനായ ആത്മാവിനെ ബുദ്ധിശക്തി കൊണ്ട് അറിയാവുന്നതാണ്. അതില് പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ, അങ്ങനെ 5 വിധം വായുഭേദങ്ങളിൽ പൊങ്ങിക്കിടക്കുന്നു. ഇനി അണുരൂപനായ ജീവാത്മാവ്, ജീവാത്മാവിന്റെ ഘടന വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത് ബുദ്ധിയുള്ള ഏതൊരാൾക്കും അനുഭവം മുൻനിർത്തി ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും.
അണുമാത്രമായ ജീവാത്മാവിനെ സർവ്വവ്യാപിയായ വിഷ്ണു തത്വമെന്ന് കരുതാൻ മൂഢന്മാർക്ക് മാത്രമേ കഴിയൂ. ഇത് വിഷ്ണു തത്വമൊന്നുമല്ല, ആത്മാവ് ആണ്. ഈ ജീവാത്മാവ് എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ വാഴുന്നു എന്ന് മുണ്ടകോപനിഷത്തിൽ പറയുന്ന ജീവാത്മാവ് ഒരു സ്ഥാനത്ത് നിന്ന് മാറിയാൽ രക്തോൽപാദനത്തിലുള്ള ശരീരത്തിന്റെ ശക്തി തന്നെ നഷ്ടമാകുന്നു. ചുവന്ന രക്താണുക്കളുടെ പ്രാധാന്യത്തെ എങ്കിലും ഊർജത്തിന്റെ ഉറവിടം ആത്മാവാണെന്ന് തീർത്ത് പറയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ശാരീരിക ശക്തികൾക്കെല്ലാം ആ സ്ഥാനം ഹൃദയമാണെന്ന് ആധുനിക വൈദ്യശാസ്ത്രവും പറയുന്നുണ്ട്. പരമപുരുഷന്റെ പ്രകാശരശ്മിയിലെ ആണവ സ്ഫുലിംഗമാണ് ഭഗവത് അംശങ്ങൾ. അപ്പൊ ആത്മാവിന്റെ ശാസ്ത്രം വ്യക്തമായി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ശ്ലോകം 18. അന്തബന്ധ ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദുധ്വസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിന് മാത്രമേ നാശമുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനാണ്, നാശമില്ലാത്തതാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. അപ്പൊ എന്തൊക്കെയാണ് ആത്മാവിന്റെ ഇതുകൾ എന്താണെന്ന് പറയണത്? ഭൗതിക ദേഹത്തിന് മാത്രം നാശമുള്ളൂ. ആത്മാവിന്റെ പ്രാധാന്യം: ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനാണ്, നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. ആ ആത്മാവിനെയാണ്, ശരീരത്തെ മാത്രമേ എന്തെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ആത്മാവിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ ഭൗതിക ദേഹത്തിന് മാത്രമേ നാശമുള്ളൂ. ജീവാത്മാവിനെ ഹിംസിക്കാനോ അതേസമയം ദേഹത്തെ എത്ര കാലം വേണമെങ്കിലും നിലനിർത്തി പോരാനോ നമുക്ക് സാധിക്കില്ല. ഇനി 19. യേനം വേത്തി ഹന്താരം യശ്ചൈനം മന്യ ദേഹദം ഭൗതൗന വിജാനീതോ ന്യായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. ആത്മാവ് നശ്വരമാണ്, അതിസൂക്ഷ്മമാണ് ജീവാത്മാവ്. ആത്മീയ ഘടന കൊണ്ട് തന്നെ ജീവാത്മാവ് അവധ്യനാണ്. അങ്ങനെ പിന്നുള്ള ശ്ലോകങ്ങളിൽ അത് പറയുന്നുണ്ട്. ശ്ലോകം 20. ഇതും പ്രധാനപ്പെട്ട ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. നജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂക്ത ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. മറ്റേ ആ ശ്ലോകങ്ങളുടെ ഒരു ഇതിലല്ല, ട്യൂണിലല്ല ഇത് വരണത്. ഇതിങ്ങനെ 4 ലൈനായിട്ട് ഇങ്ങനെ പറയണ: നജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂക്ത ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ കദാചിത് ന ജായതേ. അത് ജനിക്കുന്നില്ല. മ്രിയതേ, മരിക്കുകയും ചെയ്യുന്നില്ല. ഭൂത്ത, ആവിർഭവിച്ചിട്ടില്ല, ആവിർഭവിക്കുകയോ ചെയ്യുന്നില്ല. നിത്യനാണ്, ശാശ്വതനാണ്. പുരാണ, പണ്ടുള്ളവനാണ്. പുരാണ, പണ്ടുള്ളവനാണ്. ശരീര ഹന്യമാനെ, ശരീരം ഹനിക്കപ്പെടുമ്പോൾ ന ഹന്യതേ, ഹനിക്കപ്പെടുന്നില്ല. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാകുന്നുമില്ല. അങ്ങനെ വിവർത്തനം നോക്കി മനസ്സിലാക്കിക്കൊണ്ട് വേണം ശ്ലോകങ്ങള് ബൈഹാർട്ട് ചെയ്യാൻ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. അജൻ വെച്ചാൽ ജനിച്ചിട്ടില്ല, ഭഗവാനിൽ നിന്ന് നേരിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ് അല്ലെ. അത് ജനിച്ചിട്ടില്ല. പിന്നെയോ അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ശരീരം നശിക്കുമ്പോൾ അത് മറ്റൊരു, അതിന് താങ്ങാൻ പറ്റുന്ന അല്ലെ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച മറ്റൊരു ശരീരത്തിലേക്ക് അത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർത്ഥം: പരമപുരുഷന്റെ സൂക്ഷ്മാണുപ്രായങ്ങളായ ആത്മാക്കൾ ഗുണങ്ങളിൽ പരമാത്മാവിനെ പോലെയാണ്. ആത്മാവിനെയാണ് കൂടസ്ഥൻ അല്ലെങ്കിൽ സ്ഥിരൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഭൂതം, ഭാവി, വർത്തമാനം, അങ്ങനെ കാലഭേദങ്ങളൊന്നുമില്ല, ജനനമില്ല,
ശാശ്വതനാണ്, ആദിമനാണ് ആത്മാവ്. അപ്പൊ ആത്മാവിന്റെ ജനനാദികളെ കുറിച്ച് നാം അന്വേഷിക്കുന്നു. അതുകൊണ്ട് കിഴവനെന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ മുൻപ് ചെയ്തിരുന്ന പല കാര്യങ്ങളും ചെയ്യാം, പക്ഷെ നമ്മുടെ ശരീരം അതിന് സമ്മതിക്കാനില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ സ്വഭാവത്തെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ. ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണ് ശരീരം വളരുന്നതെങ്കിലും ആത്മാവ് അങ്ങനെ വളർന്ന് വലിയതായിട്ട് പോണില്ല. അതുകൊണ്ട് 6 ശാരീരിക പരിണാമങ്ങളിൽ നിന്ന് മുക്തനാണ് ആത്മാവ്. നജായതേ മ്രിയദേവാഭിപശ്യന്യായം, അത് കഠോപനിഷത്തിലും ഇത് തന്നെ പറയണ എന്താണ്, ആത്മാവ് സദാ ബോധമുള്ളവനാണ്. അതുകൊണ്ട് അവബോധം ആത്മാവിന്റെ ലക്ഷണമാണ്. നമ്മളുടെ അവബോധം ഹൃദയാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആത്മാവിനെ ഒരാൾക്കും കണ്ടെത്താനാവില്ലെങ്കിലും അവബോധത്തിന്റെ സാന്നിധ്യം കൊണ്ട്, നമ്മളുടെ അവബോധത്തിന്റെ സാന്നിധ്യം കൊണ്ട് ആത്മാവ് അവിടെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭൂതവർത്തമാനാദികളെ സംബന്ധിച്ച് സർവവിജ്ഞാനവും ഉൾക്കൊള്ളുന്നതാണ് ഈ സർവ ഉത്തമ മനോഭാവം. ഓരോ ജീവാത്മാവിൻ്റെയും അവബോധം മറവിക്കും വിധേയമാണ്. നമ്മൾ മറക്കും എന്ത് കാര്യം. ഇപ്പൊ നമ്മള് മറവി ഒരു അനുഗ്രഹം എന്നാണ് പറയണത്. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാള് മരിച്ചുപോയി, നമ്മൾക്ക് കൂടെ മരിക്കണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല, കുറച്ച് പേടിയുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് എപ്പോഴും അതിനെപ്പറ്റി തന്നെ ചിന്തിക്കാതിരിക്കാനായിട്ട് ഭഗവാൻ എന്താണ് നമ്മൾക്ക് മറവിയും തന്നിട്ടുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ കുറച്ച് അതിൻ്റെ കാഠിന്യം കുറഞ്ഞു വന്ന് നമ്മൾ ജീവിച്ചേ തീരുള്ളൂ. നമ്മുടെ ആയുസ് തീരുന്നത് വരെ നമ്മൾ ജീവിക്കണം. ഇത് ഒരു ബസ് യാത്രയിൽ നമ്മുടെ കൂടെ ചേർന്ന ഒരു പാസഞ്ചർ അതുപോലെ വിചാരിച്ചുകൊണ്ട് അവരവരുടെ സ്ഥലം വന്നപ്പോഴേ അവരിറങ്ങിപ്പോയി. നമ്മൾക്ക് നമ്മുടെ അറ്റം എവിടെയാണോ ഇറങ്ങേണ്ടത് ആ സ്ഥലം എത്തുമ്പോഴാണ് ഇറങ്ങാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ള ഒരു ഇതിലാണ് പോകുന്നത്. അപ്പൊ ആത്മാക്കൾ തന്നെ 2 വിധമുണ്ട്. ഒന്ന് വിഭു, ഒന്ന് അണു. വിഭു ആയതും അണുവായതും 2 തരം ആത്മാക്കളുണ്ട് ശരീരത്തിന്. ആത്മാവില് അണു ആത്മാ, വിഭു ആത്മാ. അതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാല് എന്ത് പറയണം? അണു ആത്മാന്ന് വെച്ചാല് അണുമാത്രനായ ജീവാത്മാവ്. അണുമാത്രനായ ജീവാത്മാവാണ് അണുവാത്മാ. സ്വാഭാവിക അവസ്ഥ മറന്നുപോയത്, നമ്മള് ഭഗവാനിൽ നിന്ന് എത്തിച്ചേർന്നതാണ് എന്നുള്ള ഈ അവസ്ഥ നമ്മൾ മറന്നു പോണു. മറവിക്ക് വിധേയമാണ് അണുവാത്മാവ്, മറവിക്ക് വിധേയമാണ്. എന്നാൽ വിഭു എന്ന് വെച്ചാല് പരമാത്മാവ്. നമ്മൾ പല ജന്മങ്ങളിൽ ആരായിരുന്നു എന്നെല്ലാം വിഭു ആത്മാവിനറിയാം. നമ്മുടെ കൂടെയുള്ള പരമാത്മാവ് സർവോത്തമ എല്ലാ ബോധവും ഉൾക്കൊള്ളുന്നു. ഭൂതം, വർത്തമാനം, ഭാവി ഇതെല്ലാം അറിയുന്നതാണ് വിഭു ആത്മാവ്. ഭൂതം, വർത്തമാനം, ഭാവി ഉൾക്കൊള്ളുന്നു. പരമാത്മാവിന്റെ പ്രഭവസ്ഥാനം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതാണ് പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. എല്ലാ ആഗ്രഹങ്ങളും ശോകങ്ങളും അകറ്റി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാന്റെ കാരുണ്യത്താൽ ആത്മാവിന്റെ മഹത്വം മനസ്സിലാക്കാൻ തന്നെ സാധിക്കുകയുള്ളൂ. അദ്ദേഹം കൃഷ്ണനാൽ അഥവാ കൃഷ്ണന്റെ വിശ്വാസ്യനായ ഒരു പ്രതിനിധിയാൽ ഉത്ബുദ്ധനാകേണ്ടിയിരിക്കുന്നു. നമുക്കിതൊക്കെ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഭഗവാനിൽ കൊണ്ട് അല്ലെ ഭഗവാനിൽ വിശ്വസ്തനായ ഒരു ഗുരുവിന്റെ സാന്നിധ്യത്തിൽ നമുക്കിതൊക്കെ മനസ്സിലാക്കി നമ്മൾക്ക് ഈ ജ്ഞാനം അറിയാൻ സാധിക്കും. അപ്പൊ അതാണ് അണുവാത്മാവും വിഭു ആത്മാവും. അണുമാത്രനായത് പിന്നെ മഹത്തായ വിഭു ഭഗവാന്റെ തന്നെ പരമാത്മാവാണ് വിഭു ആത്മാവ്. ശരീരത്തിന് സംഭവിക്കുന്ന 6 തരം പരിണാമങ്ങൾ നോക്കുക. നമ്മള് അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ജന്മമെടുക്കുന്നു, അത് കഴിഞ്ഞ് ഭൂമിയിൽ നമ്മൾ ജനിക്കുന്നു. 6 തരത്തിലുള്ള ഇത് വരുന്നത്: ആദ്യം അമ്മയുടെ ഗർഭത്തിൽ ജന്മമെടുക്കുന്നു, ഭൂമിയിൽ ജനിക്കുന്നു, പിന്നെ നമ്മൾ വളരുന്നു, പ്രവൃത്തി ചെയ്യുന്നു, പിന്നെ ആ ശരീരം ക്ഷയിക്കുന്നു, പിന്നെ എന്ത് ചെയ്യണം?
ഇപ്പൊ ഈ പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നു, കാലയവനികയ്ക്കുള്ളിൽ മറയുന്നു. ഇതാണ് 6 തരത്തിലുള്ള സംഭവിക്കുന്ന പരിണാമം. പരിണാമം എന്ന് വെച്ചാൽ മാറ്റം. എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അതാണ് എന്താണ്? ഒന്ന്, അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ജന്മമെടുക്കുന്നു, ഭൂമിയിൽ ജനിക്കുന്നു, വളരുന്നു, പ്രവൃത്തി ചെയ്യുന്നു, ക്ഷയിക്കുന്നു, കാലയവനികയ്ക്കുള്ളിൽ മറയുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 21. വേദാവിനാശിനം നിത്യം യ ഏനം അജം അവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദയതി ഹന്തികം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം: അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങൾ ഇല്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? കഴിയില്ല എന്നാണ് പറയുന്നത്. ആത്മാവിന് നാശമില്ല, അജൻ ജനിക്കാത്തവനാണ്, പരിണാമങ്ങളില്ല. ഇതുപോലെ ഭൗതിക ശരീരത്തിന് 6 തരത്തിലുള്ള പരിണാമങ്ങൾ, മാറ്റങ്ങൾ വരുന്നത് പോലെ ആത്മാവിന് മാറ്റമില്ല. അത് അറിയുന്ന ആൾക്ക് ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും എന്നാണ് ചോദിക്കുന്നത്. ശസ്ത്രക്രിയയുടെ ഉദ്ദേശം രോഗികളെ കൊല്ലുകയല്ല, മറിച്ച് രോഗം മാറ്റുകയാണ്. അതുപോലെ കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് അർജുന് പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന യുദ്ധത്തിന് പാപഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യമല്ല. ഭഗവാൻ ശരി, അർജുനൻ ഇങ്ങനെ തളർന്നു നിന്നപ്പോ ശരി, എന്നാ ശരി, നീ യുദ്ധം ചെയ്യണ്ട, പോയി കാട്ടിൽ പോയി തപസ് ചെയ്യ് എന്ന് പറഞ്ഞു വിട്ടില്ല. തൻ്റെ ധർമ്മം എന്താണോ അത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അർജുനന്റെ ആ സ്വഭാവത്തെ മാറ്റുകയാണ് ചെയ്യണത്, അല്ലെ? ഇനി ശ്ലോകം 22. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനന്യാനി സംയാനി നവാനി ദേഹി. എന്തൊക്കെയാണ്, എങ്ങനെയാണ് ആത്മാവിൻ്റെ പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളരുതാത്തതായ ദേഹം, ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതു ദേഹങ്ങൾ സ്വീകരിക്കുന്നു. എന്താണത്? പഴകിയ ഉടുപ്പുകൾ മാറ്റി. നമ്മൾ നേരത്തെ പറഞ്ഞു, പഴകിയ ഉടുപ്പുകൾ മാറ്റി. നമ്മൾ എന്നും ഒരേ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കില്ല. അത് ജീർണിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ, അത് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ വരുമ്പോൾ ആ ഡ്രസ്സ് മാറ്റി അണിയുന്നത് പോലെ, മറ്റൊരു ഡ്രസ്സ് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതു ദേഹങ്ങൾ സ്വീകരിക്കുന്നു. ദേഹി ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് ചെയ്യണത്. അത് പുതിയ ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ അണുമാത്രനായ ജീവാത്മാവിനെ മറ്റൊരു ശരീരത്തിലുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. പരമാത്മാവാണ് അതിന് സഹായം ചെയ്തു കൊടുക്കുന്നത്. അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. ഇവിടെ പറയണ ഒരു വൃക്ഷത്തില് 2 കിളികൾ ഇരിക്കുന്നത് പോലെയാണ്. 2 കിളികളോടാണ് ബന്ധിച്ചിരിക്കുന്നത് ജീവാത്മാവും പരമാത്മാവും. അത് ഒന്ന് ജീവാത്മാവ്, അത് വൃക്ഷത്തിന്റെ ഫലങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നു. എപ്പോഴും ഫലങ്ങൾ ആസ്വദിച്ച് വായിലും അതേപോലെ കാലിലും എല്ലാം ഫലങ്ങൾ ഇങ്ങനെ വെച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കണം. അതേസമയം മറ്റൊരു കിളി അതേ കൊമ്പിൽ തന്നെ ഈ ജീവാത്മാവിനെ ശ്രദ്ധിച്ചുകൊണ്ട് മിണ്ടാതിരിക്കണം. അത് പരമാത്മാവിലെ കൃഷ്ണൻ ആ സുഹൃത്തിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഗുണത്തിൽ സമാനതയുണ്ടെങ്കിലും ഒരാള് ഭൗതിക വൃക്ഷത്തിന്റെ ഫലത്തിൽ ആകൃഷ്ടനാണ്, മറ്റേത് സുഹൃത്തിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ നിരീക്ഷകനാണ് കൃഷ്ണൻ. നമ്മളുടെ ശരീരത്തില് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്.
ആ ജീവാത്മാവ് അതിനിഷ്ടമായ പ്രവർത്തികള്, ഭൗതിക സുഖം തേടി ഇങ്ങനെ ഓരോ പ്രവർത്തികൾ അന്വേഷിച്ച് നടന്നുകൊണ്ടേയിരിക്കും. പക്ഷെ പരമാത്മാവ് അതിനൊക്കെ ഒന്നും പറയാതെ ഈ ജീവാത്മാവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതേസമയം നമ്മളെ ബന്ധം ആ പരമാത്മാവിൽ നിന്ന് വന്നതാണ്. ആ ബന്ധം മനസ്സിലാക്കാതെ നമ്മൾ ഭൗതിക സുഖങ്ങൾക്ക് പിറകെ പോയിട്ട് എന്നാണോ നമ്മൾ ഭഗവാന്റെ ആ ഒരു പ്രസൻസ്, സാന്നിധ്യം തിരിച്ചറിയുന്നത്, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ സമയത്ത് നമ്മൾ ആ പരമാത്മാവിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉടനെ നമ്മൾ ആയിട്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു ശക്തി നമ്മൾക്ക് തരും. അപ്പൊ എന്ന് നമ്മൾ പരമാത്മാവിലേക്ക് തിരിയുന്നുവോ അന്ന് നമ്മളുടെ ക്ലേശങ്ങള് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരും ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി എപ്പോഴും ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എത്ര കിട്ടിയാലും മതിയാവില്ല. ഇനി അടുത്തത് നാളെ എന്ത് ചെയ്യണം, നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും തൊട്ടടുത്തിരിക്കണ ആ പരമാത്മാവിന്റെ നേരെ നോക്കാനും അദ്ദേഹത്തിന്റെ മഹിമകള് അറിയാനും ശ്രവണത്തിലൂടെയും കീർത്തനത്തിലൂടെയും ഒക്കെ ആ മഹിമകൾ അറിഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തിന് ഇവിടെ വന്നാല് ക്ലേശിക്കുന്ന പക്ഷിക്ക് എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. അപ്പൊ വൃദ്ധനായ മുത്തച്ഛന്റെയോ ഗുരുവിന്റെയോ പരിമാണാമത്തെ പറ്റി വിലപിക്കേണ്ട കാര്യമില്ലെന്നാണ് പറയണത്. ഇവിടെ ഒരു കഥ നമ്മൾ പഠിച്ചതാണ്, ഭരതമുനി അല്ലെ. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ തപസ് ചെയ്യാനിരുന്ന സമയത്താണ് അദ്ദേഹം യജ്ഞങ്ങള് ചെയ്യുന്ന സമയത്ത് ഭഗവാനെ ഭോഗ്യമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു മാൻ ഓടി വന്നിട്ട്, ഒരു സിംഹത്തെ ഓടിച്ച് വന്ന ഒരു മാൻ ഇദ്ദേഹത്തിന്റെ മുന്നിലൂടെ നദിയിലേക്ക് എടുത്തു ചാടി. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് നോക്കിയപ്പോൾ ഈ ചാട്ടത്തില് ആ മാൻ പ്രസവിക്കും. ഒരു പൂർണ്ണ ഗർഭിണിയായ മാനിനെയാണ് ഓടിച്ചു കൊണ്ടുവന്ന് ആ മാൻ പ്രസവിച്ച് ആ കുട്ടി ആ വെള്ളത്തില് കിടക്കുമ്പോള് ഉടനെ പോയി ഭരതമുനി അദ്ദേഹത്തെ ആ മാനിനെ രക്ഷിക്കും. മറ്റേ മാൻ മരിച്ച് അത് വെള്ളത്തിലൂടെ ഒഴുകി പോവുകയും ചെയ്യും. ഈ മാൻകുട്ടിയെ കൊണ്ടുവന്ന് പിന്നെ അദ്ദേഹത്തിന്റെ ദിനചര്യകളൊക്കെ മാറാൻ തുടങ്ങി. ഈ മാനിന്റെ കാര്യത്തിലായി, ഈ കുഞ്ഞു മാനിന്റെ കാര്യത്തിലായി അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ. ജന്തുക്കൾക്ക് ഒരു ഇതുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അവരുടേതായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞ് അവ സ്വന്തമായിട്ട് അവരുടെ ഭക്ഷണം തേടി പോവുകയും അവ സ്വന്തമായിട്ട് ജീവിക്കാനായിട്ട് പഠിക്കും. നമ്മുടെ മനുഷ്യരെ പോലെയല്ല. നമ്മൾക്ക് ഒരു കൊല്ലം കഴിയുമ്പോഴാണ് ഒന്ന് എഴുന്നേറ്റ് ഇരിക്കാനോ ഒന്ന് നാലുകാലിൽ മുട്ടുകുത്തി നടക്കാനോ ഒക്കെ. അതുവരെ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് തന്നെയാണ് നടക്കുന്നത്. പക്ഷെ മൃഗങ്ങൾ അങ്ങനെയല്ല, മണിക്കൂറുകൾക്കകം തന്നെ അവ എഴുന്നേറ്റ് നിൽക്കാനും സഞ്ചരിക്കാനും ഒക്കെ പഠിക്കും. പക്ഷെ ഭരതമുനിക്ക് അത് എന്ത് ചെയ്തു? ഈ മാനിനെ വീണ്ടും വല്ലതും ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ചിന്ത വന്ന് എപ്പോഴും തൻ്റെ ദൈനംദിന കാര്യങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചുകൊണ്ട് ഈ മാനിനെ തന്നെ ചിന്തിച്ചുകൊണ്ടായി. എവിടെ അകലേക്ക് പോകാനോ ഒന്നിനും പോകാൻ പറ്റാതെ അത് ഇതിനെ തന്നെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ മുനിയുടെ ഭഗവാന്റെ സേവയിലൊക്കെ മുടക്കം വന്നു. അങ്ങനെ അത് ഇദ്ദേഹം വയസ്സായി മരണസമയത്തും ഈ മാനിനെ ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആത്മാവ് പോയത്. അപ്പോൾ അടുത്ത ജന്മം എന്തായി തീർന്നു? ഒരു മാനിന്റെ ശരീരത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ ആത്മാവ് പോയത്. മാനിന്റെ രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ ആത്മാവ് പോയത്. അതാണ് നമ്മൾ എന്താണോ മരണസമയത്ത് ചിന്തിക്കുന്നത് അതായിത്തീരും എന്നാണ് പറയുക. ഇപ്പൊ നമ്മള് ഒരു കുളത്തിന്റെ അടുത്തിരിക്കണ ഒരു പൊന്മാനാണെന്ന് വിചാരിക്കും. മീൻ കിട്ടാനായിട്ട് ഇരിക്കണ ഒരു പൊന്മാനിന്റെ ശരീരമായിരിക്കും കിട്ടുക. എപ്പോഴും മരണസമയത്ത് അയ്യോ കുറച്ച് മീൻ കൂട്ടി ഒന്ന് ചോറുണ്ണണം എന്നൊക്കെ തോന്നുന്നവർക്ക് പൊന്മാനിന്റെ ശരീരം കിട്ടും എന്നാണ് പറയണത്. അപ്പൊ അത് നേരിട്ട് മീൻ പിടിച്ച് ഭക്ഷിക്കാനുള്ള തരത്തിലുള്ള ശരീരം ലഭിക്കും. അങ്ങനെ നമ്മൾ എന്താണോ മരണസമയത്ത് ചിന്തിക്കുന്നത് അതായിത്തീരും. അതാണ് ഈ ഭരതമുനിയുടെ കഥ പറയണത്. അദ്ദേഹം മരണസമയത്ത് തൻ്റെ മാനിനെ പറ്റി ചിന്തിച്ചതുകൊണ്ട്
അത് മാനായിട്ട് തീർന്നു. പക്ഷെ ആ മാനിന് വീണ്ടും ഒരു ഋഷിമാരുടെ ആശ്രമത്തിനരികിലായിരുന്നു അത് താമസിച്ചിരുന്നത്. അതിന് ആ എന്താണ് ഭഗവത് സേവ, അത് നാമജപം, ഇതെല്ലാം ഓർമ്മ ഉണ്ടായിരുന്നു ആ ആത്മാവിന്. അതുകൊണ്ട് പിന്നീട് അടുത്ത ജന്മത്തില് ജഡഭരതനായി തീർന്നു. ഇതെല്ലാം നമ്മൾ ലെവൽ 1 ലെവൽ 2 പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഇത് 22ാമത്തെ പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെയാണ് ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ആത്മാവിന്റെ മൂലസ്വരൂപം എന്താണ്? ആത്മാവിന് ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, വെള്ളത്തിന് നനയ്ക്കാൻ സാധിക്കില്ല, പിന്നെയോ അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, കാറ്റിന് ശോഷിപ്പിക്കാൻ കഴിയില്ല. ആത്മാവിന്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. മൂലസ്വരൂപം ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ എന്നാണ് കേട്ടോ ഇവിടെ, കുതിക്കാനോ എന്നല്ല, കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനാണ്, സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനാണ്, പരിണാമങ്ങൾക്ക് അതീതനാണ്, അചഞ്ചലനാണ്, നിത്യനുമാണ് ഈ ആത്മാവ്. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത് എന്നാണ് അർജുനോട് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് നോക്കാം. 24. അച്ഛേദ്യോയമഹാദ്യോയമക്ലേദ്യോ ശോഷയേവജ നിത്യ സർവഗതസ്ഥാണുർ അജലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ, അതാണ് ഇപ്പൊ പറഞ്ഞത്. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണ്. സർവഗത, സർവവ്യാപിയാണ്. 25. അവ്യക്തോയമചിന്യോയം അവികാര്യോയമുച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതും അർഹസി. സൂക്ഷ്മതയുള്ളതാണ് ആത്മാവ്. വേദജ്ഞാനങ്ങളിലൂടെ അല്ലാതെ പരീക്ഷണങ്ങളിലൂടെ ഉറപ്പുവരുത്താൻ ആർക്കും ആവില്ല. വേദങ്ങളിലാണ് ഇതിനെ പറ്റിയുള്ള എല്ലാ അറിവുകളും എഴുതി വച്ചിരിക്കുന്നത്. അതിലൂടെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആത്മാവുണ്ടെന്ന് പ്രത്യക്ഷമായ വസ്തുത നാം അംഗീകരിച്ചേ മതിയാവും. ഇതൊന്നും നുണയാണ്, എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടണേന്നല്ല. ഇത് വേദങ്ങളില് അല്ലെ ശാസ്ത്രങ്ങളില് നമ്മൾ അനുസരിക്കേണ്ടത് ഒന്ന് വേദങ്ങള്, നമ്മുടെ ശാസ്ത്രങ്ങള് നമ്മൾ അനുസരിച്ചേ പറ്റൂ. അതിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങള് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പല വിഷയവാക്യങ്ങളെ ആധാരമാക്കി പൂർണ്ണമായും സ്വീകരിക്കേണ്ടതാണ്. ശരീരത്തിനെന്ന പോലെ ആത്മാവിന് പരിണാമ ഭേദങ്ങൾ ഇല്ല. ജീവാത്മാവ് പരമാത്മാവ് അമേയനാണ്. അണുമാത്രനാണ് ജീവാത്മാവ്, അതിസൂക്ഷ്മമാണ്. ഇനി അടുത്ത 26. അധചൈനം നിത്യജാതം നിത്യം വാ മന്യസേ അമൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതും അർഹസി. അതല്ല ആത്മാവ് ജീവന്റെ ലക്ഷണം, ജനിക്കുകയും എന്നേക്കും മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. ഇനി നീ വിചാരിക്കാണ് ഒരാൾ മരിക്കുന്നതോടുകൂടി അയാളുടെ ആത്മാവും മരിച്ചു പോകുന്നാണോ നീ സംശയിക്കണം. അങ്ങനെയാണെങ്കിലും വിഷമിക്കാനില്ല. ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ല എന്ന് വിശ്വസിക്കുന്ന അതുകൊണ്ട് ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന്റെ ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനുമാണ്. ആത്മാവിന്റെ സത്തയിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ ദുഃഖത്തിന് കാരണമില്ല. ഒരു കൂമ്പാരം രാസപദാർത്ഥങ്ങള് പോലെ അതും നശിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെപ്പറ്റി ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് തിരിച്ചു വരണില്ല, ഒന്നുമില്ലെങ്കിൽ പിന്നെ അതിന് ദുഃഖിച്ചിട്ടും കാര്യമില്ല. 27. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ തസ്മാത് പരിഹാര്യേ അർത്ഥേ നാത്വം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചയമാണ്, മരിച്ചവന് ജനനവും. അതിനാൽ തൻ്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെപ്പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. എന്താണ്? നമ്മള് ജനിച്ചാല് മരിക്കണം, മരിച്ചു കഴിഞ്ഞാല് ജനിക്കാൻ ചെയ്യുന്നുണ്ട് ആളുകളെ അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മള് അതിനെപ്പറ്റി ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ് അർജുനനോട് പറയുന്നത്.
കുരുക്ഷേത്ര യുദ്ധം ഈശ്വര കൽപ്പിതമാണ്, അത് അനിവാര്യമാണ്. അത് അർജുനൻ അല്ലെങ്കിൽ വേറൊരാൾ അത് ചെയ്തിരിക്കും. അതുകൊണ്ട് തൻ്റെ ശരിയായ കർത്തവ്യം നിർവഹിക്കാത്തത് കൊണ്ട് മാത്രം ബന്ധുജനങ്ങളുടെ മരണം തടയാൻ അർജുനന് സാധിക്കില്ല. അർജുനൻ മാറി നിന്നതുകൊണ്ട് വേറൊരാൾ വന്ന് ഇവരെയൊക്കെ വധിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല തെറ്റായ കർമ്മപദം, അതായത് അർജുനൻ ഒരു ക്ഷത്രിയനാണ്, ധർമ്മം സംരക്ഷിക്കുകയാണെന്ന് എന്നനുസരിച്ച് ക്ഷത്രിയന് എല്ലാവരെയും സംരക്ഷിക്കുന്ന ചുമതലയുണ്ട്. ഇനി അതില്ലാണ്ട് അദ്ദേഹം ഒരു താപസിയെ പോലെ കാട്ടിൽ പോയി ഇരുന്നാലും അതിനും പഴി കേൾക്കും, അദ്ദേഹം തരം താഴ്ന്നു പോകും എന്ന് പറയാണ്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത് എന്നാണ് പറയുന്നത്. അപ്പൊ ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക കർമാനുയായികൾ നാസ്തികരെന്ന് പറയുന്നു. ഈശ്വരന് ഇല്ല എന്നൊക്കെ പറയുന്നവരെ നാസ്തികർ എന്നാണ് പറയുന്നത്. ഭഗവാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കണവര് അവരെന്താണ്, ശരീരം ഒരു ഉടുപ്പ് മാത്രമാണെന്ന് നമ്മളെ എപ്പോഴും ഓർക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ ശരീരത്തിനകത്താണ് ആത്മാവ്. ഉടുപ്പൊന്നും മാറ്റുന്നതില് നമുക്ക് വിഷാദിക്കേണ്ട കാര്യമില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ആത്മാവുണ്ടെന്ന് വിശ്വസിച്ചാലും ശരി, വിശ്വസിച്ചില്ലെങ്കിലും ശരി, ദേഹനാശത്തിൽ പിന്നെ വ്യസനിക്കേണ്ടതില്ല. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവദ്വദതി തഥൈവ ചാന്യം ആശ്ചര്യവശ്ചൈനമന്യേ ശൃണോതി ശ്രുത്വാപ്യേനം വേദനൈശ്ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒന്നും മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. അപ്പൊ അതാണ് പറയുന്നത്, നമ്മള് ശരിയായിട്ട് അത് മനസ്സിലാക്കണം. ഇത് ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതിനെ നാം അംഗീകരിക്കുക. ഇതാണ് ആത്മാവിനെ പറ്റി അറിയാനുള്ള ഏറ്റവും ലളിതമായ മാർഗം. ആത്മാവിനെ പറ്റി അറിയാനുള്ള ലളിത മാർഗം എന്താണ്? സർവോത്തമനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതിനെ അംഗീകരിക്കുക. ആത്മാവിനെ പറ്റി അറിയാനുള്ള ഏറ്റവും ലളിതമായ മാർഗം ഇതാണ്. മാത്രമല്ല കൃഷ്ണനെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, ഭഗവത്ഗീത മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പരുഷൻ എന്ന് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. എന്നാലും മാത്രമാണ് നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ 30ാമത്തെ ശ്ലോകവും കൂടി എടുത്തിട്ട് നമുക്ക് നിർത്താം അല്ലേ? ഹരേ കൃഷ്ണ. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതമർഹസി. ഹേ ഭാരത, ദേഹി, ദേഹി എന്ന് വെച്ചാല് ദേഹത്തിൽ വസിക്കുന്ന സത്ത, ദേഹത്തിൽ വസിക്കുന്ന സത്ത. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടതില്ല. അതാണ് ദേഹിനെ പറ്റി. ആത്മാവിനെ കുറിച്ചാണ് നമ്മൾ ഇതുവരെയുള്ള ശ്ലോകങ്ങളിൽ ആത്മാവിന്റെ പ്രത്യേകത, അണു ആത്മാവ് എന്താണ്, വിഭു ആത്മാവ് എന്താണ്, ഇതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഹരേ കൃഷ്ണ. ഇന്നത്തെ ശ്ലോകത്തില് ഇന്നെടുത്ത